Good morning, dear students. This is the first session of module 1 of Computer Programming and Computational Techniques of S6 Civil Engineering, KTU syllabus. In this, we'll see, in addition to the syllabus, we are going to discuss what is an algorithm and what is a flowchart also. Okay. So that is a basic concept behind every programming. So first I'll go through that and then we'll enter into the syllabus. So let's start. That is, as we have discussed, computers will understand only zeros and ones. Whatever values, either decimal or either numbers or characters or special symbols we are giving, that will be converted into its equivalent binary values. And the computer does process on that binary values and gives the output, which will be binary value. Then again it will be converted into English language. That is what the process actually happening within a computer. Okay, so computer uses a fixed number of bits to represent a piece of data. That is, computer represents a data with bit. And data can be always zeros or ones. Computers will understand only zeros and ones. That zeros and ones are known as a binary numbers or binary system. Okay. And here computer memory is divided into tiny storage location called bytes. For the storage locations are to divide it under. Adhile a storage location na parayana perana bytes anna. ബിറ്റ് ചേരുമ്പോഴാണ് ഒരു ബൈറ്റ് ആവുന്നത് അതായത് ആ ബൈറ്റിനെ വീണ്ടും നമ്മൾ എട്ട് പോർഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അതിലെ ഒരു പോർഷനെ നമ്മൾ പറയുന്ന പേരാണ് ബിറ്റ്സ് എന്ന് എട്ട് ബിറ്റ് ചേരുമ്പോൾ ഒരു ബൈറ്റ് ആവും അപ്പം ഇത്രയേ ഉള്ളൂ കമ്പ്യൂട്ടേഴ്സിന് എല്ലായ്പ്പോഴും സീറോയും വണ്ണും മാത്രമേ അതിന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അപ്പോൾ നമ്മൾ എന്ത് കൊടുത്താലും അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള സീറോ വൺ കോമ്പിനേഷനിലോട്ട് അത് ഉറപ്പായിട്ട് മാറിയിരിക്കും എന്നിട്ടാണ് അത് പ്രോസസ്സ് നടത്തുന്നത് ഓക്കെ Algorithm is a step-by-step method of solving problem. That is, when you are getting a problem for solving, for writing a program for a problem, first we are doing is, we are writing step-by-step method. That is, how it can be solved. That thing we are writing in step. And that process is known as algorithm. The sequence of steps to be performed in order to solve a given problem by computer is also an algorithm. The same definition in different way. There is a sequence of activities to be processed for getting desired output from a given input. That is, you will be having a set of inputs. From that, you have to get a desired output. That is the required output and the sequence of steps or activities that can be followed. That is an algorithm. Before writing an algorithm for a problem, one should find out what are the inputs to the algorithm and what are the expected output. That is, input and output should be known before writing the algorithm. Okay. Next, many characteristics are there. First, I'll read, each and every instruction should be precise and unambiguous. That is, each and every instruction should be clear and should have only one meaning. That is a first characteristics, whatever you are writing, it should be clear and it should have a meaning. Then, each instruction should perform in finite time. That is, it should not go in infinite way. It should be finite. Algorithm must terminate. A full stop should be there. It should end. After the execution of instruction, the user should get the required skills. That is, when the instruction is executed, we'll get the desired. We have to get the desired output. An algorithm should have zero or more inputs and one or more outputs. That is, input can be zero or more and output can be one or more. That is, at least one output we have to get in a program. Okay. So here are some examples we are discussing. Algorithm to find area of a rectangle. That is, you are going to find the area of a rectangle. For finding the area of a rectangle, we know we need length and
breath. So start and stop. These two should be the starting and ending lines. And then second step is read the length and breadth of the rectangle. That is, we have to read the length and we have to read the breadth of the rectangle. Then we have to calculate the area. Area is equal to length into breadth, and you have to print the area. So this is algorithm for finding area of a rectangle. Okay, that is, you have to get the value of length and breadth, you have to multiplicate them, and you have to store in area, and then you have to get the result. You have to display the result. Okay. And the second question we are seeing is to find largest among two numbers. That is, two numbers you are having and you have to find the largest among them. So let the number be A and B. The numbers are A and B. So we know that if two numbers are there and you have to find the bigger, means we have to compare them. So I am checking if A greater than B. So compare both the values. If A is greater, if this is true, for a condition, true and false will be there, as we have discussed in the class. So for this case, A greater than B, if it is true, that is, if A is greater than B, you have to print the value of A. And then else, that is, for if else is the combination. So for else, print B. Then since you have started an if here, you have to end it by end if. That's the rule. And then stop. So that is about largest among two numbers. Let's first go through the definition of a flowchart. A pictorial representation of an algorithm is a flowchart. That is, when you are drawing how a problem is to be solved, that comes as a flowchart. Algorithm means we are writing the sequence of steps based on step 1, step 2, so on, and that is an algorithm. Same thing we are representing with the help of a picture, that's a flowchart. This helps to understand the sequence of steps necessary to solve a given problem. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് എഴുതി കഴിഞ്ഞാൽ, അതായത് സ്റ്റെപ്പ് വൺ, സ്റ്റെപ്പ് ടു എന്ന് പറഞ്ഞിട്ട് സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് എഴുതി കഴിഞ്ഞാൽ അതൊരു അൽഗരിതമാകും. അതേ സംഭവം നിങ്ങൾ ഡയഗ്രാം വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഫ്ലോ ചാർട്ട് ആകും. ഓക്കെ, ഈ ഫ്ലോ ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും ഏതാണ് ആ ഫ്ലോ ഓഫ് ഡയറക്ഷൻ, എങ്ങനെയാണ് ഒരു കാര്യം ഓരോരോ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ഓക്കെ, സോ ഇത് ലാസ്റ്റ് പോയിന്റ് നോക്കി, ഹെൽപ്സ് ടു റൈറ്റ് ദ പ്രോഗ്രാം, ദാറ്റ് ഈസ് ഹെൽപ്സ് ദ പ്രോഗ്രാം ഡോക്യുമെന്റേഷൻ. പെട്ടെന്ന് നിങ്ങൾക്കൊരു പ്രോഗ്രാം ഇതിൽ നിന്നും എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ, സോ അപ്പം നമ്മൾ പടം വരച്ച് റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് ഈസ് a flow chart. അത് സ്റ്റെപ്പ് എഴുതി കഴിഞ്ഞാൽ അതാണൊരു അൽഗരിതം. ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുമ്പോൾ അത് പ്രോഗ്രാം എഴുതുന്നതിന് മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ അൽഗരിതം എഴുതണം, അതിൻ്റെ ഫ്ലോ ചാർട്ട് വരയ്ക്കണം. അപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും നമുക്ക് ഔട്ട്പുട്ട്, നമ്മൾക്ക് ആവശ്യമുള്ള പ്രകാരം തന്നെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുമോ ഇല്ലയോ എന്ന്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫ്ലോ ചാർട്ട് സിമ്പിൾസ് ആണ്. അതായത് ഏതൊക്കെ സിമ്പിൾസ് യൂസ് ചെയ്ത് നമുക്ക് ഫ്ലോ ചാർട്ട് വരയ്ക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഫസ്റ്റ് ഇൻപുട്ട് ഔട്ട്പുട്ട് സിമ്പിൾ. ഓക്കെ, ഫസ്റ്റ് വൺ ഇസ് ഇൻപുട്ട് ഔട്ട്പുട്ട് സിമ്പിൾ. അതിന് യൂസ് ചെയ്യുന്ന സിമ്പിളാണ് പാരലലോഗ്രാം സിമ്പിൾ. അപ്പൊ നിങ്ങൾ പാരലലോഗ്രാം സ്ക്രീനിൽ വരച്ചു കഴിഞ്ഞാൽ ദാറ്റ് റെപ്രസെന്റ്സ് ഇൻപുട്ട് ഓർ ഔട്ട്പുട്ട് സിമ്പിൾ. അപ്പൊ നമ്മൾ നിങ്ങൾ അൽഗരിതം എഴുതിയപ്പോൾ നമ്മൾ കണ്ടു റീഡ് എ കോമ ബി അല്ലെ, ഡിസ്പ്ലേ ഏരിയ കണ്ടില്ലേ. സോ അപ്പൊ അതിലെ ആ റീഡ് ഡിസ്പ്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ടും ഔട്ട്പുട്ടും ഒക്കെയാണ്. സോ അതിനെ എഴുതാൻ വേണ്ടിയിട്ട്, വരച്ച് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സിമ്പിളാണ് പാരലലോഗ്രാം സിമ്പിൾ. റൈറ്റ്, ഇനി നെക്സ്റ്റ് ഇസ് പ്രോസസ്. സം ഇസ് ഈക്വൽ ടു എ പ്ലസ് ബി, എ ഇസ് ഈക്വൽ ടു എ പ്ലസ് വൺ, അതൊക്കെ പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് റെക്റ്റാംഗിളിനകത്താണ്.
മനസ്സിലായോ? സോ പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ അവിടെ ചെയ്യുന്നത്, ഓപ്പറേഷൻ എന്താണ്, പ്രോസസ് എന്താണ്, അതിനെ നമ്മൾ റെക്റ്റാംഗിളിൻ്റെ അകത്തിൽ എഴുതണം. ഓക്കെ, അതിനകത്ത് യൂസ് ടു ഇൻഡിക്കേറ്റ് എ പ്രോസസിങ് ഓപ്പറേഷൻ ലൈക്ക് അരിത്മാറ്റിക് ഓപ്പറേഷൻ, അസൈനിങ് വാല്യൂ ടു എ വേരിയബിൾ എക്സെട്ര. എ ഇസ് ഈക്വൽ ടു വൺ, എ ഇസ് ഈക്വൽ ടു എ പ്ലസ് വൺ, അതെല്ലാം നമ്മുടെ പ്രോസസ്സുകളാണ്. അതെല്ലാം നമ്മൾ ഈ റെക്റ്റാംഗിളിൻ്റെ ഉള്ളിൽ എഴുതണം. മൂന്നാമത്തേത് ഡിസിഷൻ സിമ്പൽ, അതാണ് തേർഡ് വൺ. ഡിസിഷൻ സിമ്പിൾ നമ്മൾ ഡയമണ്ട് ഷേപ്പിനകത്തിലാണ് നമ്മൾ ഡിസിഷൻ സിമ്പിൾ വരയ്ക്കുന്നത്. ഡയമണ്ട് ഷേപ്പിൻ്റെ അകത്തിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾ കൊടുക്കുന്ന കണ്ടീഷൻ, അതാണ് നമ്മൾ ഡിസിഷനകത്തിൽ എഴുതുന്നത്. ഒരു കണ്ടീഷൻ ചില സമയങ്ങളിൽ നമുക്ക് കണ്ടീഷൻ കൊടുക്കേണ്ടി വരും. ആ കണ്ടീഷൻ ട്രൂ ആണോ ഫോൾസ് ആണോ അങ്ങനെ നമ്മൾ എഴുതും. ഓക്കെ, അപ്പൊ ആ കണ്ടീഷൻ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഡയമണ്ട് സിമ്പിളിന്റെ ഉള്ളിലാണ്. ഇഫ് എ ഗ്രേറ്റർ ദാൻ ബി, അതൊരു കണ്ടീഷനാണ്. സോ അങ്ങനത്തെ കണ്ടീഷൻസ് ഏതെന്നെല്ലാം നമ്മൾ ഈ ഡയമണ്ട് ഷേപ്പിന്റെ ഉള്ളിലാണ്. ഓക്കെ, അപ്പൊ മൂന്നെണ്ണം ക്ലിയർ ആയല്ലോ. ഇൻപുട്ട് ഔട്ട്പുട്ട് സിമ്പിൾ, പ്രോസസ് ആൻഡ് ഡിസിഷൻ. നെക്സ്റ്റ് ഫ്ലോ ലൈൻ. ഇനി ഇതിനെല്ലാം കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ലൈൻസ് വേണം. ആ ഒരു ഫ്ലോ കാണിക്കാൻ വേണ്ടിയിട്ട് യു നീഡ് ആരോ ഹെഡഡ് ലൈൻസ്. സോ അതിൽ ലെഫ്റ്റ് ആരോ ഉണ്ട്, റൈറ്റ് ആരോ, ഡൗൺ ആരോ, അപ്പ് ആരോ. സോ ബേസ്ഡ് ഓൺ ദ നെസസിറ്റി നമ്മൾ ഇതിൽ നിന്നും ആവശ്യമുള്ളവരെ യൂസ് ചെയ്യും. നെക്സ്റ്റ് വൺ ഇസ് കണക്ടർ. കണക്ടർ മീൻസ് ഇഫ് യുവർ ഫ്ലോ ചാർട്ട് ഈസ് ടു ബിഗ്, നിങ്ങളുടെ ഫ്ലോ ചാർട്ട് ഒരുപാട് വലുതാണ്, അതൊരു പെർട്ടിക്കുലർ ഏരിയയിൽ നിൽക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, അതിൻ്റെ ബാക്കി റെസ്റ്റ് ഓഫ് ദ ഫ്ലോ ചാർട്ട് യു വിൽ ഡ്രോ ഇൻ നെക്സ്റ്റ് പേജ്, റൈറ്റ്? സോ അങ്ങനെയുള്ള സമയത്ത് ഇതിൻ്റെ ബാക്കിയാണ് അത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതേപോലൊരു സർക്കിള് വരയ്ക്കും. സോ ആ ഒരു സർക്കിൾ വരച്ചിട്ട് ആ സർക്കിളിൻ്റെ ഉള്ളിൽ നമ്മൾ സപ്പോസ് എ എന്ന് എഴുതി. ഓക്കെ, എ, അപ്പം എ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഇവിടെ നമ്മൾ ഫ്ലോ ചാർട്ട് വരച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇവിടെ വന്നപ്പോൾ ദ പേജ് ഹാസ് ബീൻ ഫിനിഷ്ഡ്, അപ്പോഴും നമ്മൾ അവിടെ താഴെ ഒരു കണക്ടർ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എ എഴുതി. ഇനി സപ്പോസ് നമ്മൾ ആ എയുടെ ബാക്കി അടുത്ത ഒരു പൊസിഷനിൽ തുടങ്ങുവാണ് അല്ലേ, അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ നെക്സ്റ്റ് എ എഴുതും, സർക്കിളിൻ്റെ ഉള്ളിൽ എ എഴുതും, എന്നിട്ട് എവിടാണോ അതിൻ്റെ ബാക്കി അവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്ത് വെക്കും. താഴോട്ടാണെ താഴോട്ട് ഏത് ഡയറക്ഷനിലോട്ട് ആ കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡയറക്ഷനിലോട്ട് നമ്മൾ കണക്ട് ചെയ്ത് വെക്കും. ദാറ്റ് മീൻസ് ഈ എയുടെ കണ്ടിന്യൂവേഷൻ ആണ് ഈ എ. ഓക്കെ, ഈ വേരിയബിൾ അതിനകത്തിൽ എന്താണോ എഴുതുന്നത്, അല്ലെങ്കിൽ നമ്പർ ആണോ, എന്ത് സ്പെസിഫിക്കേഷൻ ആണോ കൊടുക്കുന്നത്, അത് നമ്മൾ രണ്ടിടത്തും സെയിം വേണം കൊടുക്കാൻ. ഓക്കെ, ദാറ്റ് ഈസ് കണക്റ്റർ. ദെൻ അനദർ സിമ്പിൾ ഇസ് ടെർമിനൽ സിമ്പിൾ. നമുക്കറിയാം നമ്മളൊരു അൽഗരിതം എഴുതുമ്പോൾ ആദ്യം ഒരു സ്റ്റാർട്ട് എഴുതും, ലാസ്റ്റ് നമ്മളൊരു സ്റ്റോപ്പ് അല്ലെങ്കിൽ നമ്മളൊരു എൻഡ് എഴുതും. സോ അങ്ങനത്തെ എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ടെർമിനൽ സിമ്പിൾ. ദാറ്റ് മീൻസ് രണ്ട് പാരലൽ ലൈൻസ് വരയ്ക്കണം, അതിനെ കണക്ട് ചെയ്ത് നമ്മളൊരു സെമി സർക്കിൾ പോലെ വരയ്ക്കണം. സോ ദാറ്റ് ഈസ് എ ടെർമിനൽ സിമ്പിൾ. സോ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്ലോ ചാർട്ട് സിമ്പിൾസ്. ഓക്കെ, ആറെണ്ണമാണ് നമ്മൾ കണ്ടത്. അതാണ് നമ്മൾ കോമൺലി ഒരുപാട് സ്ഥലത്ത് യൂസ് ചെയ്യുന്ന സിമ്പിൾസ് ആണ് ഇത് ഇത്രയും. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ സിമ്പിൾസ് എന്തൊക്കെയാണെന്ന് കണ്ടു. ഇനി ആ സിമ്പിൾസ് യൂസ് ചെയ്ത് എങ്ങനെയാണ് നമ്മളൊരു ഫ്ലോ ചാർട്ട് വരയ്ക്കുന്നതെന്ന് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് കാണാം. സോ ഇവിടെ തന്നിരിക്കുന്ന എക്സാമ്പിൾ ഫ്ലോ ചാർട്ട് ഫോർ അഡിഷൻ ഓഫ് ടു നമ്പേഴ്സ്, അതാണ് നമ്മൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. രണ്ട് നമ്പേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട്, ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലോ ചാർട്ട്. അപ്പോൾ നമുക്ക് ബേസിക്കലി വാട്ട് വി നീഡ് ടു നമ്പേഴ്സ് വേണം. ആൻസർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വേരിയബിളും വേണം. ഓക്കെ, ലെറ്റ് ഇറ്റ് ബി എസ്. സോ ടു നമ്പേഴ്സ് ഞാൻ അവർക്ക് പേര് കൊടുക്കാൻ പോവാ. എങ്ങനെയാ, ലെറ്റ് ദ ഫസ്റ്റ് നമ്പർ ബി എ ആൻഡ് ലെറ്റ് ദ സെക്കൻഡ് നമ്പർ ബി ബി. കണ്ടോ, അപ്പൊ എയും ബിയും ഞാൻ അതിന് പേര് കൊടുത്തു. എസ് എന്താ, എസ് ആണ് എൻ്റെ ആൻസർ. ഓക്കെ, റിസൾട്ട് സ്റ്റോർ ചെയ്യുന്നത് എസിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഫസ്റ്റ് സ്റ്റാർട്ട് വരച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുന്നത്, പാരലലോഗ്രാം സിമ്പിളിൻ്റെ ഉള്ളിൽ ഇൻപുട്ട് എ കോമ ബി, എയും ബിയും വാങ്ങിക്കുക, അല്ലെങ്കിൽ റീഡ് എ കോമ ബി കൊടുക്കണം.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യുന്നത് യു ആർ ആഡിങ് എ ആൻഡ് ബി ആൻഡ് യു ആർ സ്റ്റോറിംഗ് ദ റിസൾട്ട് ഇൻ എസ് കണ്ടോ എയും ബിയും കൂടെ ആഡ് ചെയ്ത് നമ്മൾ എസിൻ്റെ ഉള്ളിൽ ആ റിസൾട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു അതുകൊണ്ടാണ് നമ്മൾ എഴുതുന്നത് എസ് ഇസ് ഈക്വൽ ടു എ പ്ലസ് ബി ദാറ്റ് ഇസ് ആഡ് എ ആൻഡ് ബി ആൻഡ് സ്റ്റോർ ദ ആൻസർ ഇൻ എസ് റൈറ്റ് അത് നമ്മളൊരു പ്രോസസ്സാണ് അതുകൊണ്ട് നമ്മൾ അതിനൊരു റെക്റ്റാങ്കിൾ സൈനിനകത്തിൽ കൊടുത്തു അടുത്തത് ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റ് ആണ് സോ യു ഗോട്ട് ദ ആൻസർ റൈറ്റ് സോ എ and b they have been added and it has been stored in the result in the variable s so next we have to display allengil we have to print s so appo nammal print s koduthu nammal program kazhinju last step is stop ivare ellavare connect cheyan edakku nammal arrow marks use cheyan okay so this is the way how addition of two numbers can be represented with the help of a flowchart okay ini